നിലാവ് പോലെ ചിരിക്കുന്ന പെൺകുട്ടി. ഞാൻ പറയാൻ പോകുന്നത് കുഞ്ഞിപ്പാത്തുവിൻ്റെ കഥകളാണ്. അവൾ അറിഞ്ഞ, അനുഭവിച്ച നൊമ്പരങ്ങളെക്കുറിച്ചാണ്. അവളുടെ സ്വപ്നങ്ങളും ഇഷ്ടങ്ങളുമാണ്. അവൾക്കേറെ പ്രിയമുള്ളവരെക്കുറിച്ചാണ്. എനിക്കുറപ്പുണ്ട്, കഥകൾക്കിടയിൽ നിങ്ങൾ അവളോട് പിണങ്ങും, വാശി പിടിക്കും, പരിഭവിക്കും. പക്ഷെ എല്ലാത്തിനും ഒടുവിൽ നിങ്ങൾ അവളോട് കൂട്ടുകൂടും. തിരിച്ചു വരാൻ കഴിയാത്ത വിധം നിങ്ങൾ അവളെ പ്രണയിക്കും. കടപ്പാട് സർവാധിപനായ അല്ലാഹുവിനോട്, ഇരുട്ടിൽ വെളിച്ചമായ അപ്പയോട്, ഉമ്മച്ചിയോട്, അക്ഷരങ്ങൾ ചൊല്ലിപ്പഠിപ്പിച്ച ഗുരുനാഥന്മാരോട്, തളർന്നു വീണപ്പോൾ താങ്ങുവടിയായ സഹോദരങ്ങളോട്, കൈത്തളരാതെ കാവലായ സൗഹൃദങ്ങളോട്, സ്നേഹമായും സഹായമായും കൂടെ നിന്നവരോട്, എല്ലാത്തിലുമുപരി എന്നോട്, നിലാവ് പോലെ ചിരിക്കുന്ന എന്നിലെ കുഞ്ഞിപ്പാത്തു.